Any summer holidays kanna call JT Holidays ku panna South India's number 1 travel brand. இனிமே காஃபி கரையானாலோ ஜூஸ் கரையானாலோ கூலா இருக்க MCR ஸ்டீல் ஃப்ரீ ஷர்ட்ஸ். சினி உலகம் பிரசன்ஸ் மஞ்சுமல் பாய்ஸ் இன் சென்னை. டைட்டில் ஸ்பான்சர் ஜிடி ஹாலிடேஸ் பவர்டு பை MCR. நம்ம கூட மஞ்சுமல் பாய்ஸ் இருக்காங்க. ஸோ சென்னைக்கு வந்திருக்காங்க. ஸோ சென்னைக்கு வந்து உலகநாயகன் கமல்ஹாசன் அவர்களை தரிசனம் பண்ணியிருக்காங்க. ஸோ நிறைய விஷயங்கள் கேட்டு தெரிஞ்சுக்க போகிறோம். ஸோ இவங்களுடைய நீண்ட நாள் ஆசை வந்து நிறைவேறியிருக்கு. நம்மளுடைய இந்த சினி உலகம் இன்டர்வியூவில் நீங்கள் சொல்லியிருந்தீங்க, அனில் ஜோசப் தானே சொல்லியிருந்தார், எஸ் அவர் தான் சொல்லியிருந்தார் எங்களுக்கு கமல் சாரை பார்க்கணும் அப்படின்றத. ஸோ அது கமல் சாரே அந்த வீடியோ பார்த்து உங்கள் எல்லாரையும் நேரில் கூப்பிட்டு ஸோ உங்கள் எல்லாத்தையும் வாழ்த்தியிருக்காரு. ஸோ அந்த இதுலேருந்து ஒரு சின்ன கான்வர்சேஷனாக இருக்க போது கமல் சார் பற்றி மட்டுமே இருக்க போது பார்த்தது எப்படி இருந்துச்சு? கமல் சார் பார்த்தது ரொம்ப எக்ஸைட்டிங்காக இருக்குது, இப்போ கை நெருங்கிட்டு இருக்கு. அந்த எங்களை பார்க்க அந்த கொஞ்சம் டைம் கொடுத்ததுக்கு அந்த கமல் சாருக்கு அந்த எல்லா மஞ்சுமல் பாய்ஸோடையும் ஒரு பெரிய நன்றி. நாங்கள் அவர் சொன்ன டைம் அது 11:30 ஆனால் பார்க்குறோன்னு சொன்னது, ஆனால் அந்த டிராஃபிக்கிலிருந்து வர்றதுக்கு ஒரு 15 minutes லேட்டாகி அந்த கமல் சார் எங்களுக்காக அந்த 15 minutes வெயிட் பண்ணிகிட்டு இருக்கு. அவ்வளோ எவ்வளோ பெரிய ஆள் எங்களை பார்க்குறதுக்கு 15 minutes எங்களை வெயிட் பண்ணி அந்த அங்கே இருந்தாங்க. வந்துட்டு அதுக்கப்புறம் எங்கள் கூட ஒரு 15 minutes பேசி எல்லாருக்கும் கூட நின்று ஃபோட்டோஸ் எல்லாம் எடுத்தாச்சு. இது அங்கே எல்லாருடைய ஆசை அது நிறைவேற்றி தந்ததுக்கு அந்த கமல் சாருக்கு பெரிய நன்றி. வேற எக்ஸைட்டிங்காக இருக்குது, வேற மற்றவங்க சொல்லுவாங்க வாக்கி சொல்லுங்கள் குட்டன். எஸ் കമൽ സാറിനെ പാർത്തവർക്ക് ഭയങ്കര സന്തോഷം, എന്താ പറയുക, വളരെ സന്തോഷം. നമുക്ക് ഒരു ഭയങ്കര ആഗ്രഹമായിരുന്നു കമൽ സാറിനെ കാണണമെന്നുള്ളത്, അത് സാധിച്ചു വന്നു. അത് സാധിച്ചു തന്നത് ഞങ്ങളുടെ സിനി ലോകം ആണ്. അതിന് ഒരുപാട് നന്ദി, സിനി ലോകത്തിനും ഞങ്ങളുടെ നന്ദി നന്ദിയർപ്പിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ തന്നെ സുഭാഷ് പറഞ്ഞ പോലെ ഞങ്ങൾക്ക് വേണ്ടി പുള്ളി വെയിറ്റ് ചെയ്ത്, അതാണ് ഏറ്റവും വലിയ കാര്യം. അത്ര നേരം ഞങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് ഞങ്ങൾക്ക് ആ ഫോട്ടോസൊക്കെ എടുക്കാനൊക്കെ സമ്മതിച്ചു. ഞങ്ങൾ കമൽ സാറിന് ഒരുപാട് നന്ദി അർപ്പിക്കുകയാണ്. അതുപോലെ എന്താ ഇവിടെയുള്ള തമിഴ് മക്കൾക്കും ഞങ്ങളുടെ പടം ഇത്രയും വിജയമാക്കി തന്നത് ഇവിടുത്തെ തമിഴ് മക്കളാണ്. ഓ ടി ടി ഇറങ്ങി ഭയങ്കര റെസ്പോൺസാണ്. എന്തും ഇവിടുന്ന് നിറയെ ആളുകൾ പേസി എടുക്ക് ഫോൺ പെണ്ണ്ട്, നല്ല റെസ്പോൺസാണ് ഇവിടുന്ന് തമിഴ്നാട്ടിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. കാണുമ്പോ തന്നെ ആകെ കിടങ്ങി ഒന്നും സംസാരിക്കാൻ പറ്റാണ്ടായി, ഒരു എൻജോയ്മെന്റ്. പിന്നെ മൈ ഫേറ്റ് കമൽ സാർ, ആക്ച്വലി വളരെ എക്സൈറ്റഡ് ആണ്. ഇവളോ ചിന്ന വയസ്സിലായിരുന്ന നമ്മൾ സ്ക്രീനിൽ പാക്കറ എന്താ വലിയ മഹാനടികർ, അവരെ നേരിട്ട് പാക്കറതുക്ക് വായ്പ കിടച്ചവർക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അതുമാത്രമല്ല നിറയെ ചോദ്യങ്ങൾ അവരിങ്ങോട്ടേക്ക് ചോദിച്ചിരിക്ക്, പല വിഷയങ്ങൾ നമ്മളെക്കുറിച്ച് ചോദിച്ച്, ഇന്ത ഇൻസിഡൻറ്റിനെ കുറിച്ച് ചോദിച്ച്, അവങ്ങളുടെ പുതിയ സിനിമ കുറിച്ച് പേശിയിരിക്ക്, അവങ്ങളുടെ പഴയ സിനിമ കുറിച്ച് പേശിയിരിക്ക്, അവരുടെ എക്സ്പീരിയൻസ് ഗുണാക്കേവിൽ അവർ പോയപ്പോഴുള്ള എക്സ്പീരിയൻസ് എല്ലാം ഞങ്ങൾക്ക് കിട്ടിയ ചൊല്ലിയാഴ്ച വളരെ നല്ല ജോളിയാ ഞങ്ങൾ കൂടെ ടൈം സ്പെൻഡ് ചെയ്ത് വളരെ സന്തോഷം. ഒരു അൺഎക്സ്പെക്റ്റഡ് തിങ് കമൽ സാർ അവങ്ങളുടെ ചൊല്ലി ഷെയർ പണിയിരുപ്പാങ്ങള, ഗുണ പടം എടുത്ത സമയത്തിൽ അത് മാതിരി ഏതാവും ഒരു ഇൻസിഡൻറ്റ് സൊന്നാങ്ങളാ കമൽ സാർ കൂടെ ഒരാളുടെ കാല് മുറിഞ്ഞ് അപ്പണിന്നാ സൊല്ല ഞാനോട്. കമൽ സാറിൻ്റെ കൂടെ പ്രൊഡക്ഷനിലെ ഒരാളുടെ കാല് അന്ത ടൈമില് ഗുണ സിനിമ ഷൂട്ട് പണ ടൈമില് അന്ത പ്രൊഡക്ഷനിൽ ഇരുന്ന ഒരാളുടെ കാലെന്തോ ആക്സിഡന്റ് പറ്റിയ ഗുണ കേവിൽ വെച്ചിട്ട് അന്ത വിഷയം ചൊല്ലിയാച്ച്.
പിന്നെ അപ്പടി അപ്പുറം എന്തോ വേറെ ആർക്കും തീരാത്ത അതിക്കുള്ള മീത്തേൻ ഗ്യാസ് ഇറക്ക്. അപ്പോൾ ഇത് ഈ ആ ഗ്യാസ് കമൽ സാർ തന്നെ ആദ്യം ഇട്ടിട്ട് സ്മെല് പണി വെച്ചു. അപ്പോൾ അങ്ങനെ പ്രൊഡക്ഷനിലുള്ളവരെല്ലാം സിഗരറ്റ് എല്ലാം പിടിക്കും. അപ്പോൾ പുള്ളി താൻ എല്ലാം റെസ്ട്രിക്റ്റഡ് ചെയ്ത് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോയത്. അന്ത മാതിരി ഇൻസിഡൻസ് ഒക്കെ ചൊല്ലി വെച്ച് പിന്നെ പേഴ്സണലി ഞങ്ങളുടെ കാര്യങ്ങളെല്ലാം പുള്ളി ചോദിച്ചു. എന്താ അടുത്ത രണ്ട് 2 മന്ത്സിലെ ഇന്ത്യൻ 2 ഒക്കെ പ്രൊമോഷനൊക്കെ കേരളമൊക്കെ വരാൻ സ്വല്ലർക്ക് അന്ത വിഷയത്തിലൊക്കെ എല്ലാ വിഷയത്തിലും പുള്ളി ഞങ്ങൾക്കിട്ട് ജോലിയാ പേസിട്ട് ഇരിക്ക്. വളരെ സന്തോഷം. சும்மாவே டவுட் கேப்பாரு, நிறைய டவுட் கேட்டிருப்பீங்களே. டவுட் ஒருவாடு புள்ளி சொல்லிச்சு. அந்த ஆள் ஒரு காரியம் சொல்லியாச்சு. ஃபஸ்ட்டு அதிரம்பள்ளி, அதிரம்பள்ளி ஞானடுத்த ஒரு பிளேஸ் இருக்கு. அப்போ அந்த ஃபஸ்ட்டு ஷூட்டு அவட வந்து புள்ளி செட் பண்ணியாச்சு. அப்போ அந்த அந்த ஆளோட കസിൻസ് ആരോ ഒരാൾ അന്തിരുന്നേച്ച് പെട്ടെന്ന് ഡാം തുറന്ന് വെള്ളം വന്നാച്ച് പേടിച്ച് ഭയങ്കര അത് എക്സൈറ്റ്മെൻറ്റ് പുള്ളി പറഞ്ഞാച്ച്. പിന്നെ ചെറുപ്പം മുതലൊരു ആശയും കമൽസാക്കണം പാക്കണം പാക്കണം എന്നുള്ള റൊമ്പ ആശ ഇരിക്ക്. സിനി ലോകം ഏയ് ബിഗ് ഹാൻ ഏയ് താന്താ നമുക്ക് അത് സെറ്റ് പണി തന്നിരിക്ക്. പിന്നെ കമൽഹാസൻ നമ്മളെ എന്താ മലയാള സിനിമയിൽ ആരെ പാത്തില്ലേ, നേരിട്ട് പാത്തില്ലേ ഷൂട്ടിൽ അതായത് ഇതൊക്കെ പാത്തിരിക്ക്. ഇത് ആദ്യമായിട്ട് ഒരു കമൽ സാർ എന്താ ദൈവം പോലെ ഇരിക്ക് എന്താള നേരി സംസാരിച്ചാൽ കമൽ സാർക്ക് വളരെ നന്ദി. ഓക്കെ. 2018 എന്താ ഫ്ലഡ് സംഭവിച്ച സമയത്ത് നമ്മൾ ഞങ്ങൾ എപ്പിടി ഇരുന്നിച്ച് കോവിഡ് സമയത്തൊക്കെ ഞങ്ങൾ എപ്പിടി ഇരുന്നിച്ച് അതുമാതിരി വിഷയങ്ങളൊക്കെ കേട്ടാച്ച്. ആ അതൊക്കെ ഭയങ്കര സന്തോഷം. എല്ലാവരും തിയേറ്ററിൽ മാത്രം പാത്താച്ചി ഫസ്റ്റ് നേരിട്ട് പാത്തച്ച് ആകെ എന്താ പറയാ അത് ഒന്നുമേ അത് പറഞ്ഞ് പറയാൻ പറ്റൂല അത്രക്ക് അത്ഭുതം. അവരെന്താ ഡോറ് തുറന്ന് ഉള്ള വന്ന് നമുക്കിട്ട് വാങ്ങി ഉക്കാറ് അപ്ഡീസ് ഒന്ന് എന്താ നിമിഷം ഇരിക്കില്ലേ റൊമ്പ എക്സൈറ്റഡ്. അവര് വന്ന് വണക്കം ചൊല്ലി വാ ഇരിക്ക് ഇരിക്കൂ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷം. ഞങ്ങളുടെ റൊമ്പനാൾ ആശയമായിരുന്നു കമൽ സാറെ പാക്കണമെന്നത്. അത് ഇന്നേക്കും നടന്ന്. അതിനെ ആദ്യമായി സിനി ഉലകത്തിനും കൃഷ്ണാക്കും സ്പെഷ്യൽ താങ്ക്സ്. പിന്നെ ഭയങ്കര ടെൻഷനായിട്ടാണ് ഞങ്ങൾ പോയത്. കമൽ സാറിനെ കാണാൻ പോകണ ആദ്യമായിട്ട് എന്ത് ചെയ്യും എന്ത് പറയും ഒന്നും അറിയില്ലായിരുന്നു. ബട്ട് പുള്ളി വളരെ കൂൾ ആൻഡ് കാമായിട്ടാണ് സംസാരിച്ചത്. എല്ലാവരോടും പേഴ്സണലായിട്ട് സംസാരിച്ച് വീട്ടുകാര്യങ്ങളൊക്കെ ചോദിച്ചു. വളരെ ഹാപ്പിയായി. നിറയെ വിഷയങ്ങൾ ചൊല്ലിയിരുന്നു ഞങ്ങളെല്ലാം. ഉങ്ങളുടെ അന്ത റിയൽ ഇൻസിഡന്റുക്കും ഏതാവது കാമണാണ് ഫാക്ടർ ഇരുന്നാ അത് കമൽ സാറിന്റെ ഗുണ ഫിലിം എടുക്കുക അന്ത സമയത്ത് മുട മഴ ഇരിക്കു ഞങ്ങളുടെ ഇൻസിഡന്റ് നടന്ന സമയമുണ്ട് അന്ത സമയത്തും സെയിം ടൈം മഴ പെയ്തിരിക്ക് അത് കോമൺ ആയിട്ട് വന്ന ഒരു ഇൻസിഡന്റ് ആണ് അത് രണ്ടിലും. എന്താ ഇന്റർവ്യൂമിലെ ഇൻട്രോഡ്യൂസ് പണ്ണാത്ത ഒരു വ്യക്തി എന്താ ഇന്റർവ്യൂല ഇരിക്ക് എന്നോട് തമ്പി അന്ത ബെൽറ്റോടെ കളമ്പിയില്ലേ അന്ത തമ്പി ഇന്ത ഇന്റർവ്യൂല ഇരിക്ക് തമ്പി പേര് സുമേഷ് അവന് ഞാൻ കൊടുക്കറേ മൊതൽ ഇന്റർവ്യൂ സുമേഷിന്റെ. കമൽഹാസൻ സാറിനെ കാണാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ ഇന്റർവ്യൂവിന് വന്നത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ആക്ടറാണ് പുള്ളിനെ കാണാൻ. കുറെ കാര്യങ്ങള് പുള്ളിയായിട്ട് ഡയറക്റ്റ് സംസാരിക്കണം ചോദിക്കണം എന്നൊക്കെ വിചാരിച്ചാണ് ഞാൻ വന്നത്. പക്ഷെ പുള്ളിനെ നേരിട്ട് കണ്ടപ്പോ ഒന്നും ചോദിക്കാൻ പറ്റിയില്ല. എന്റെ അവസ്ഥ അതുപോലെ ആയി പോയി. ഉണ്മയാണ് ഇൻസിഡന്റ് സുഭാഷ് കീഴുത്തപ്പോ ബെൽറ്റ് തന്നെ സേവ് പണിയിരുന്നു ഉങ്ങളുടെ ബെൽറ്റ് തന്നെ അപ്പിതാണ് കഥയില ബെൽറ്റ് തരമാട്ടേന്ന് സൊല്ലിരിപ്പീങ്ക ഞാൻ ബെൽറ്റ് എതിക്ക് എത്തി പോറേന്ന് കേട്ടു சின்ன വയസ്സിലേതാ എനിക്ക് ഇപ്പവും അത് തിരുപ്പി വേറെ വാങ്ങി കൊടുക്കലേ അതാ പ്രശ്നം. ഇപ്പൊ കേട്ടാലും കൊടുക്കാൻ വേണ്ടേ. ഈ മഞ്ഞുമ്മൽ ബോയ്സ് എടുക്കാനായിട്ട് ഇതിന്റെ പ്രൊഡ്യൂസറായ ഷോണിനോട് പറഞ്ഞതും ഈ മഞ്ഞുമ്മൽ ബോയ്സ് അങ്ങനെയാണ് ഈ സിനിമ ഷോൺ ആന്റണി. ഇവര് മൂലം എന്താ പ്രൊജക്ട് ഓൺ അയച്ച് ഇവരുതാ എന്താ പ്രൊഡ്യൂസർക്കിട്ട് ഇന്നമാതിരി ഒരു കഥയർക്ക് വന്ന് കേള് അപ്പടി തൊന്ന് അവര് വന്ന് കഥ സ്റ്റോറി കേട്ട് അപ്പടി എന്താ പ്രൊജക്ട് ഓൺ അയച്ചു.
இந்த கதையை ஏன் வந்து ஒரு படமாக்கணும்னு நினைச்சு? என் ஃப்ரெண்டான். ஓ, ப்ரொடியூசர் உங்க ஃப்ரெண்ட். அங்கே ஒரு நார்மல் டாக்கிண்ட் இடையில இங்கே ஒரு கதை இருக்கு, ஸ்டோரி இங்கே ஃபிலிம் மூவி ஆக்கா பற்றின கதையாണെന്നൊക്കെ പറഞ്ഞു. അല്ല, അത് അതുമൂലം എന്താണ്, മഞ്ഞമ്പ ബോയ്സ് ഇറങ്ങിയത് മൂലം ഞങ്ങൾക്ക് കമൽ സാറിനെ കാണാൻ പറ്റിയല്ലോ. എങ്ങനെ, ഞങ്ങൾ ജന്മത്ത് വിചാരിച്ചിട്ടുണ്ടായില്ല ഞങ്ങളുടെ ജീവിതത്തിൽ കമൽഹാസൻ സാറിനെ കാണാൻ പറ്റും. ഇപ്പൊ ഭയങ്കര ഫേമസ് ആയിട്ട് ഞാൻ ഇപ്പൊ ഏതാ അവർക്ക് ഒരു ബെൽറ്റ് വാങ്ങി കൊടുക്കണം. ബെൽറ്റ് അവനെ കണ്ടിപ്പാ വാങ്ങി കൊടുക്കുന്നത്. വാങ്ങിട്ട് പോയി നിറയെ പേരോട് സട്ടയും വാങ്ങിട്ട് പോയി കിളിച്ചു പോട്ട്, പാന്റിയും കിളിച്ചു പോട്ട്. തമ്പി, ഉനക്ക് എന്താ കളർ ബെൽറ്റ് വേണം? നീ சொன்னீங்களா കമൽ സാറ്റ? நானே உங்களெல்லாம் சொல்லல. കമൽ സാറിനെ പാത്ത് പതറി പോയി. ഞങ്ങൾ അങ്ങോട്ട് സാറിന്റെ അടുത്ത് അധികം അങ്ങോട്ട് സംസാരിക്കേണ്ടി വന്നില്ല. സാറ് ഇങ്ങോട്ട് ഞങ്ങളുടെ അടുത്ത് മലയാളത്തിൽ തന്നെയാണ് കൂടുതലും സംസാരിച്ചത്. ഉങ്ങട്ട് പോണ വാടി കേക്കണോന്ന് വെച്ചാ രണ്ടു വാടി പോണീങ്കല്ല. അപ്പൊ ഇന്ന മാതിരി എന്ത് സംഭവമേ നടക്കില്ലയാ? അതൊക്കെ താണ്ടി ഉള്ള അര കിലോമീറ്റർ ഉള്ളില് അന്ത സ്പേസ് ഇരിക്ക് ഗുഹ അന്താ ചൊല്ലിയാച്ചി. ആ സൂപ്പറാ, അടിപൊളി സ്ഥലം താ. അത് താ ഞങ്ങ അങ്ങോട്ട് പോച്ചി. അവിടെ ചെന്ന് കമല സാറിന്റെ അടുത്ത് എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. പടത്തിൽ ഒരു ഇൻസിഡന്റ് നടന്നോണ്ട് എന്നെ നടക്കുന്നേ തരാമ അമേദിയാ ഇരിപ്പാറില്ല. ഇന്നിക്ക് നാ കമൽ സാർ നമ്മ എല്ലാരും പോയി പാത്തോങ്ക. അപ്പം ഇപ്പിതാ അല്ല, എന്തൊക്കെയോ ചോദിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ചെന്ന് പിള്ളേ കണ്ടപ്പോ ഉണ്ടാ മുട്ടി പോയി. ഒന്നും ഉണ്ടാൻ പറ്റില്ല. പിള്ളേ എല്ലാം പറയുന്നുണ്ടായിരുന്നു, അതെല്ലാം കേട്ടുകൊണ്ടിരുന്നിച്ചി. അതേ പറ്റിയുള്ളൂ. எனக்கு இந்த கேரக்டர் ரொம்ப பிடிக்கும். கமல் சார் பண்ணது இப்ப இந்த கேரக்டர் பார்த்தோன்னா நான் ஒரு கமல் ஃபேனாவே மாறினேன் அப்படின்னு. அந்த மாதிரி ஞாபகம் பரையாம் வேலு நாயக்கர் நாயகன் நடிப்பு அந்த ஒரு எனர்ஜி இருக்குல்ல, அது റിയൽ ക്യാരക്ടർ. എനിക്ക് അപൂർവ സഹോദരങ്ങളാണ് ഇഷ്ടപ്പെട്ടത്. അപൂർവ സഹോദരങ്ങൾ, അത് പേര് രാജു, അതൊന്നും ഞാപകം ഇല്ലേ, ചെറുപ്പത്തിലെ പാത്തത്. അത് റൊമ്പ പിടിക്കും. അന്ന് തൊട്ടേ ഫാൻ. ഉർവശി ആയിട്ട് ഒരു പടം ഇല്ലേ, എന്താ സുന്ദരി നീയും സുന്ദരൻ ഞാനും, അത് മൈക്കിൾ മതകാമ, അത് എനിക്ക് പിടിച്ച പടം. അവതാ അത് താം നമുക്ക് മൈക്കിൾ മത കാമരാജ അന്ത പടം സൂപ്പർ. അതാ എനിക്ക് പിടിച്ചത്. ആക്ടറാ എനിക്കെന്താ 16 വയസ്സിലെ മൂവിയിൽ ഇരുന്ന് എനിക്ക് കമൽ സാറെ പിടിക്കും. ആന ഫാനാണത് വെട്ടിവിഴ. ദശാവതാരം മൂവി റൊമ്പ കൂട്ടമായിരുന്നു എന്താ കേരളാവില്. എന്താ തിയേറ്റർ എക്സ്പീരിയൻസ്, എന്താ തിയേറ്ററിൽ എല്ലാവരും എന്താ കമൽ സാറെ പാക്കുമ്പോൾ മറ്റേ മുകളില് മറ്റേ ഇതെല്ലാം ഒട്ടിച്ച് ഭയങ്കര ഒരു തിയേറ്റർ മൊത്തമേ ഒരു സംഭവമായിരുന്നു. അത് ദശാവതാര മൂവി തിയേറ്ററിൽ പാത്താ അത് അടി സൂപ്പറായിരിക്കും കേരളാവില്. ശരി കുട്ടാ, കഷ്ടപ്പെട്ട് കാപ്പാത്തിരിക്കീ. കമൽ സാർ എന്നാ സൊന്നാ? കമൽ സാർ സുലിയാച്ച് നീ കാപ്പാത്തല്ല, അത് ഫ്രണ്ട്ഷിപ്പ്, ഫ്രണ്ട്ഷിപ്പ് ബോണ്ടാണ് പറഞ്ഞത്. അവനെ അവിടെ ഇട്ടുകൊണ്ട് പോകുന്നില്ലല്ലോ അമ്മ. ആ ബോണ്ടിൻ്റെ ഒരു ഇത് പറഞ്ഞത് പുള്ളി, ഫ്രണ്ട്ഷിപ്പിൻ്റെ ഒരു ഇത്, അത് നന്നായി നല്ലതായിരിക്കും എന്ന് പറഞ്ഞ്. ഇപ്പം ആളുകളാരെങ്കിലും ചെയ്യാറില്ല, അതിൻ്റെ ഒരു ഇത് പറഞ്ഞായിരുന്നു. ഉങ്ങൾക്ക് ഏതാ മറക്ക മുടിയാതെ ഒരു കമൽ സാറോട പടം? എനിക്കും അത് അപൂർവ സാർ സഹോദരങ്ങളാണ്. അവരെ കുള്ളൻ വേഷങ്ങൾ ഇതുണ്ടല്ലോ, അമ്മൂമ്മയുടെ ആ അത് തന്നെ. അത് നല്ലൊരു ഇതായിട്ട് എനിക്ക് നല്ലൊരു ഇതായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ പടം. അത് കുറേ പ്രാവശ്യം കണ്ടാണ്ട് പടം. സൂപ്പർ. അടുത്ത ആശയം ഞാൻ കേൾക്കുന്നു. കമൽ സാറെ പാത്താച്ചു അടുത്ത് എന്നാന്ന് വെച്ചാ ഞാൻ സല്ല മാട്ടേ. എന്താ അനി അനിൽ ജോസഫ് അവന്താണ് കേട്ടത് കമൽ സാറെ പാക്കണത്. മുതലേ കേട്ടത് അവന്താ അനാ അവനിപ്പോ വേല വിഷയമ ഖത്തറിൽ ഇരിക്കു. അപ്പൊ അവന് പാക്ക മുടിയില്ല. അപ്പൊ അത് ഞങ്ങൾക്ക് എല്ലാവരും കൊഞ്ചം പാക്ക് പറഞ്ഞു സൊന്നാച്ച്. എന്താ അനിക്ക് വേണ്ടിട്ട് ഹായ്. സൂപ്പർ. ഓക്കെ, ரொம்ப ரொம்ப நன்றி. சென்னையில இருக்கீங்க, அப்புறம் அப்படியே சென்னை சுத்தி பார்த்துட்டு சென்னை சுத்தி பார்க்கணும். എന്താ അമ്മാവുടെ സ്മൃതി മണ്ഡപം പാക്കണം, മറീന ബീച്ചില് AVM സ്റ്റുഡിയോക്കുള്ള പോകണം. അങ്ങനെ നിറയെ ആസ ഇരിക്കു. അത് ഒരു കമൽ സാർ പാട്ട് പാടി മുടിച്ചിടാം. കിടിലം സിനിമ മധുരോത്സവം കമൽ സാർക്ക, അതിലൊരു പാട്ട് ഇരിക്കു മലയാളം. മാടപ്രാവേ വാ, ഒരു കൂട് കൂട്ടാൻ വാ, ഈ വസന്തകാലം കൈനീട്ടി കൈനീട്ടി വരവിൽ കൈവാ. മാട
പ്രാവി വാ, ഒരു കൂട് കൂട്ടാൻ വാ. സൂപ്പർ, താങ്ക് യു, താങ്ക് യു സോ മച്ച്. ഓക്കേ, താങ്ക് യു, താങ്ക് യു. ഓൾ ദി ബെസ്റ്റ് ഉങ്ങളുടെ കരിയർക്ക്. താങ്ക് യു, താങ്ക് യു. ഓക്കേ ഓക്കേ. എം സി ആർ മുണ്ടും ഷർട്ടും സൂപ്പർ ആയിരുന്നു. എം സി ആർക്ക് നന്ദി. എം സി ആർ, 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 എം സി ആർക്ക് നന്ദി. എം സി ആർക്ക് എല്ലാം സൂപ്പർ ആയിരുന്നു. എം സി ആർക്ക് നന്ദി. എം സി ആർക്ക് നന്ദി. ഇനി സമ്മർ ഹോളിഡേസ് കണ്ട് Call GT Holidays Fund, South India's number one travel brand. Anyway, coffee kariyanalo, juice kariyanalo, cool aruga. MCR Stain Free Shirts.